അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 26 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. നൂനം സർവേഷു ദേവേഷു നാനാനാമധരാഹ്യഹം ഭവാമി ശക്തിരൂപേണ കരോമി ച പരാക്രമം. ഗൗരീ ബ്രാഹ്മി തഥാ രൗദ്രി വാരാഹി വൈഷ്ണവീ ശിവ വാരുണീ ചാധകാ ഉബേരി നാരസിംഹീ ച വാസവി. ഉൽപ്പന്നേഷു സമസ്തേഷു കാര്യേഷു പ്രവിശാമി താൻ കരോമി സർവകാര്യാണി നിമിത്തം തം വിധായ വൈ. ജലേ ശീതം തഥാ വഹ്നാവൗഷ്ണ്യം ജ്യോതിർദിവാകരേ നിശാനാഥേ ഹിമാകാമം പ്രഭവാമി യഥാ തഥാ. മയാ ത്യക്തം വിധേനൂനം സ്പന്ദിതും ന ക്ഷമഃ ഭവേൽ. ജീവജാതം ച സംസാരേ നിശ്ചയോയം ബ്രുവേ ത്വയി. അശക്ത ശങ്കരോ ഹന്തും ദൈത്യാൻ കില മയോജ്ജിത. ശക്തിഹീനം നരം ബ്രൂതേ ലോകശ്ചൈവാതി ദുർബലം. രുദ്രഹീനം വിഷ്ണുഹീനം ന വദന്തി ജനാ കില. ശക്തിഹീനം യഥാ സർവേ പ്രവദന്തി നരാധമം. പതിതസ്ഖലിതോ ഭീത
ശാന്തശത്രുവശം ഗത അശക്ത പ്രോച്യത്തെ ലോകേ നാരുദ്ര കോപി കഥ്യത്തെ. തദ്വിദ്ധി കാരണം ശക്തിർ യഥാ ത്വം ച സിസൃക്ഷസി ഭവിതാ ച യഥാ യുക്ത ശക്തിയാ കർത്താ തദാഖിലം. ഹരേ തഥാ ഹരിസ്തഥാ ശംഭുസ്തഥേന്ദ്രോऽഥ വിഭാവസു ശശി സൂര്യോ യമസ്ത്വഷ്ടാ വരുണ പവനസ്തഥാ. ധരാ സ്ഥിരാ തദാ ധർത്തും ശക്തിയുക്താ യദാ ഭവേൽ അന്യഥാ ചേദശക്താ സ്യാൽ പരമാണോശ്ച ധാരണേ. തഥാ ശേഷസ്തഥാ കൂർമ്മോ യേന്യേ സർവേ ച ദിഗ്ഗജാ മദ്യുക്താ വൈ സമർത്ഥാശ്ച സ്വാനി കാര്യാണി സാധിതും. ജലം പിബാമി സകലം സംഹരാമി വിഭാവസും പവനം സ്തംഭയാമ്യദ്യ യദിച്ഛാമി തഥാചരം. തത്വാനാം ചൈവ സർവേഷാം കദാപി കമലോദ്ഭവാ അസതാം ഭാവസന്ദേഹ കർത്തവ്യോ ന കദാചന. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 26 കൂടിയുള്ള ശ്ലോകങ്ങൾ ഭാഷാഗാനമായി മലയാള തർജ്ജമയായി നതോന്നത വൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സർവദേവന്മാരിലും ഞാൻ നാമങ്ങളെ ധരിച്ചിട്ടു സർവരക്ഷിഭാവമായി നിറഞ്ഞു നിൽപ്പൂ. സർവദേവന്മാരിലും ഞാൻ നാമങ്ങളെ ധരിച്ചിട്ടു സർവശക്തിഭാവമായി നിറഞ്ഞു നിൽപ്പൂ. അതിനാലെ അവരെല്ലാം പല പരാക്രമങ്ങളെ, അതിനാലെ അവരെല്ലാം പല പരാക്രമങ്ങളെ കാണിക്കുന്നു. അവയെല്ലാം ഞാൻ തന്നെയല്ലോ. വാരാഹി വൈഷ്ണവി ഗൗരി, വാരുണി കുബേരി ബ്രാഹ്മി, നാരസിംഹി രൗദ്രി ശിവ, വാസവിയും ഞാൻ. സമസ്തവും സൃഷ്ടിച്ചു കഴിഞ്ഞാലതിൽ പ്രവേശിക്കും, സർവകാര്യങ്ങളും നടത്തിയിടും വേണ്ട പോൽ. പുരുഷനെ നിമിത്തമാക്കിയിടും ഞാനും ആ സമയം. പുരുഷനോ കേവലം സാക്ഷി മാത്രം താനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജലത്തിലെ തണുപ്പു ഞാൻ, ചന്ദ്രനിലെ ശീതളിമ, അഗ്നിയിലെ ഉഷ്ണം, സൂര്യജ്യോതിസ്സും ഞാനേ. ഞാൻ മാറിയാലൊരു ജീവജാലത്തിനും സാധ്യമല്ല ഒന്നനങ്ങൻ പോലുമെന്നും അറിയൂ ഭവാൻ. എൻ്റെ ശക്തിയില്ലെങ്കിലോ ശിവൻ പോലും അശക്തൻ താൻ.
ശക്തിയില്ലാത്തവനെന്നും ദുർബലനല്ലോ. രുദ്രഹീനൻ വിഷ്ണുഹീനൻ എന്നാരും പറയുകില്ല. കഴിവില്ലാത്തവനെന്നും ശക്തിഹീനൻ താൻ. പതിതനും സ്ഖലിതനും ഭീതനും ശാന്തനുമെല്ലാം ശക്തിഹീനൻ തന്നെ, രുദ്രഹീനനല്ലല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. തവ സൃഷ്ടിക്കു കാരണം ശക്തി തന്നെയെന്നറിയൂ. ശക്തിയോടു ചേരുമ്പോൾ നീ സൃഷ്ടികർത്താവായി. ഹരി ശിവൻ ഇന്ദ്രൻ അഗ്നി ശശി സൂര്യൻ യമൻ വായു ത്വഷ്ടാവും വരുണനെല്ലാം ശക്തിയാൽ ശക്തർ. ശക്തി ചേർന്നാൽ ധരണിക്കു ധരിക്കാനായി ശക്തി വരും. മറിച്ചായാൽ പരമാണു പോലും അസാധ്യം. ശേഷനും കൂർമ്മവും മറ്റു ദിഗ്ഗജങ്ങളെല്ലാം തന്നെ എൻ്റെ ശക്തിയില്ല എങ്കിൽ അശക്തർ തന്നെ. ജലമെല്ലാം കുടിക്കും ഞാൻ, ആദിത്യനെ സംഹരിക്കും, വായുവിനെ സംഭിപ്പിക്കും, എല്ലാം എന്നിഷ്ടം. വായുവിനെ സ്തംഭിപ്പിക്കും, എല്ലാം എന്നിഷ്ടം. ഭൂമി ജലം തുടങ്ങിയ തത്വങ്ങളിലസത്തില്ല. വികാരം പ്രാപിക്കുമെന്നാൽ നാശവുമില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. അമ്മേ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ, വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 26-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ നാം ഇന്ന് ഈ 188-ാമത്തെ ദിവസം അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. ദേവിയുടെ വാക്കുകൾ ആരാണ് താൻ എന്ന് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ലോകത്തിൽ സകലതും കാന്തി, ശാന്തി, പിപാസ, നിദ്ര, തന്ദ്ര, ജര, അജര, വിദ്യ, അവിദ്യ, ശ്രദ്ധ, മേധ, ബുദ്ധി, ശ്രീ, കീർത്തി, സ്മൃതി, ദയ, ലജ്ജ, ക്ഷുധ, തൃഷ്ണ, ക്ഷമ എന്നു വേണ്ട എല്ലാം ഞാൻ തന്നെയാണ്. ഈ സൃഷ്ടിയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവളാണ് ഞാൻ എന്ന് ദേവി പറഞ്ഞു. നൂനം സർവേഷു ദേവേഷു നാനാനാമധരാഹ്യഹം. എല്ലാ ദേവന്മാരിലും പല പല നാമങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, പല പല നാമങ്ങളെ ധരിച്ചുകൊണ്ട് ശക്തിരൂപത്തിൽ ഭവാമി ശക്തിരൂപേണ
കരോമിച്ച പരാക്രമം. ശക്തിസ്വരൂപിണിയായിട്ട് ഞാൻ പല പല പരാക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഞാൻ തന്നെയാണ്. ഗൗരി, ബ്രാഹ്മി, രൗദ്രി, വാരാഹി, വൈഷ്ണവി, ശിവ, വാരുണി, കൗബേരി, നാരസിംഹി, വാസവി, ഇതൊക്കെ എല്ലാ നാമങ്ങളും വ്യത്യാസമാണെങ്കിലും ഇതൊക്കെ എൻ്റെ ശക്തിയാണ്, എൻ്റെ നാമങ്ങളാണ്. ഗൗരി എന്നും ബ്രാഹ്മി എന്നും രൗദ്രി എന്നും വാരാഹി, വൈഷ്ണവി, വാരുണി, അതേപോലെ കുബേരി, നാരസിംഹി, വാസവി, ശിവ, ഇതെല്ലാം എൻ്റെ പലതരത്തിലുള്ള നാമങ്ങളാണ്, എൻ്റെ ശക്തികളാണ്. ഉൽപ്പന്നേഷു സമസ്തേഷു കാര്യേഷു പ്രവിശാമി താൻ. കാര്യരൂപമായിരിക്കുന്ന എല്ലാം സൃഷ്ടിച്ചിട്ട് അതിൽ ഞാൻ പ്രവേശിക്കുന്നു. അപ്പോൾ ഞാൻ കാരണമായിട്ട് തീരുന്നു. കരോമി സർവകാര്യാണി നിമിത്തം തം വിധായ വൈ. അങ്ങനെ ആ പുരുഷനെ നിമിത്തമാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിർവഹിക്കുന്നു. കേവലം ഈ പുരുഷൻ ഒരു സാക്ഷി മാത്രമാണ് എന്ന് മനസ്സിലാക്കൂ. ഞാനാണിതൊക്കെ ചെയ്യുന്നത്. ജലേ ശീതം തഥാ വഹ്നാവൗഷ്ണ്യം ജ്യോതിർദിവാകരേ നിശാനാഥേ ഹിമാ കാമം പ്രഭവാമി യഥാ തഥാ. എല്ലാത്തിലും ജലത്തിൽ ശീതത്വം, തണുപ്പായിട്ടുള്ളത് ഞാനാണ്. അഗ്നിയിലെ ഉഷ്ണത്വം, അതും ഞാൻ തന്നെയാണ്. ആദിത്യനിൽ കിരണങ്ങളായി ജ്യോതിസായി നിലനിൽക്കുന്നത് ഞാനാണ്. ചന്ദ്രനിൽ നിശാനാഥേ ഹിമ, ചന്ദ്രനിലെ ശീതളിമയും ഞാൻ തന്നെയാണ്. യഥായോഗ്യം, ഇങ്ങനെ യഥാ തഥാ അങ്ങനെ പ്രവർത്തിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കൂ. മയാത്യക്തം വിധേനൂനം സ്പന്ദിതും ന ക്ഷമ ഭവേൽ. ബ്രഹ്മാവേ, ഞാൻ ഉപേക്ഷിച്ചാൽ, ഞാൻ ഇതിൽ നിന്ന് മാറിയാൽ ഈ പ്രപഞ്ചത്തിലെ ഒരു ജീവജാലത്തിനും ഒന്ന് സ്പന്ദിക്കാൻ, ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല. അപ്പോൾ ജീവജാതം ച സംസാരേ നിശ്ചയോയം ബ്രുവേ ത്വയി. അങ്ങനെ നിശ്ചയിക്കുക, ഇത് അങ്ങയെ ഞാൻ അറിയിക്കണു ബ്രഹ്മാവേ. ഞാൻ വിട്ടുപോയാൽ ജീവൻ വെറും ശവമായിട്ട് തീരും, ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല. അശക്ത ശങ്കരോഹന്തും ദൈത്യാൻ കിലമയോജ്ജിത ശക്തിഹീനം നരം ബ്രൂതേ ലോകശ്ചൈവ അതിദുർബലം. എൻ്റെ ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അശക്ത ശങ്കര, ശങ്കരൻ ദൈത്യാൻ ഹന്തും അശക്ത, ദൈത്യന്മാരെ, അസുരന്മാരെ നിഗ്രഹിക്കാൻ, ദൈത്യന്മാരെ ഇല്ലാതെയാക്കാൻ ശക്തനാവുകയില്ല. തീരെ ബലമില്ലാത്ത മനുഷ്യനെ ലോകം എന്താ പറയുക? ശക്തിഹീനം നരം ബ്രൂതേ. അങ്ങനെയുള്ള ആളുകളെ ശക്തിയില്ലാത്തവൻ എന്നാണ് പറയുക, അല്ലേ? ശക്തിഹീനൻ എന്നാണ് പറയുക. രുദ്രഹീനം, വിഷ്ണുഹീനം, ഇങ്ങനെ നവദന്തി ജനാകില എന്നിങ്ങനെ ആരെയും പറയാറില്ല, അല്ലേ? ശക്തിഹീനം യഥാ സർവേ പ്രവദന്തി നരാധമം. ഒന്നിനും കൊള്ളരുതാത്തവനെ, അവൻ ശക്തിയില്ലാത്തവനാണ്, ശക്തിഹീനനാണെന്നാ പറയുക. രുദ്രഹീനെന്നോ വിഷ്ണുഹീനെന്നോ പറയില്ല. അതുകൊണ്ട് ശക്തിയാണ്, ഞാനാണ് ഇതിന് എല്ലാം കാരണമായി നിൽക്കുന്നത്. പതിത സ്ഖലിതോ ഭീത ശാന്ത ശത്രുവശം ഗത അശക്ത പ്രോച്യത്തെ ലോകേ നാരുദ്ര കോപി കഥ്യത്തെ. പതിതൻ, സ്ഖലിതൻ, അതേപോലെ ഭീതൻ, ശാന്തൻ, ശത്രുവിൻ്റെ പിടിയിൽപ്പെട്ട, ശത്രുവശം ഗത, അശക്ത പ്രോച്യത്തെ ലോകേ. അങ്ങനെയുള്ള ആളുകളെ അശക്തൻ, ശക്തിയില്ലാത്തവൻ എന്നല്ലാതെ നാരുദ്രക്കോപി കഥ്യത്തെ, അവനെ രുദ്രഹീനൻ എന്ന് ആരും പറയില്ല, ശക്തിഹീനൻ എന്നേ പറയുള്ളൂ. അതുകൊണ്ട് തദ്വിദ്ധി കാരണം ശക്തിർ യഥാത്വം ച സിസൃക്ഷസി. നീ സൃഷ്ടി ചെയ്യുന്നതിന് കാരണവും ഈ ശക്തി തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്ന് അറിയൂ. ഭവിതാച യഥായുക്ത ശക്തിയാ കർത്ത തദാഖിലം. ശക്തിയോടുകൂടി ചേരുമ്പോൾ മാത്രമാണ് സകല ജഗത്തിൻ്റെയും സൃഷ്ടികർത്താവായി, അല്ലയോ
ബ്രഹ്മാവേ അങ്ങും മാറുന്നത്. അങ്ങയ്ക്ക് മാത്രമായി സൃഷ്ടി ചെയ്യാൻ സാധിക്കില്ല. അങ്ങയുടെ കൂടെ ശക്തിയാകുന്ന ഞാൻ ഉണ്ടാകുമ്പോൾ, ശക്തിയോടുകൂടി ചേരുമ്പോൾ മാത്രമാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവായി തീരുന്നത് എന്ന് മനസ്സിലാക്കൂ. അതേപോലെ ഹരിസ്തഥാ ശംഭുസ്തഥേന്ദ്രോധ വിഭാവസു, ഹരിയും ശംഭുവും മഹാദേവനും ഇന്ദ്രനും അഗ്നിയും, ശശി സൂര്യോ യമസ്ത്വഷ്ട, ശശി എന്ന് വെച്ചാൽ ചന്ദ്രൻ, സൂര്യൻ, യമൻ ത്വഷ്ടാവ്, വരുണൻ, പവനസ്തഥ ആ വായുവും ശക്തിയോടുകൂടി ചേരുമ്പോൾ മാത്രമേ ശക്തരാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കൂ. ധരാ സ്ഥിരാ തഥാ ധർത്തും, സ്ഥിരയായ ധരണി ധരിക്കാൻ ശക്തിയുള്ളവളായിട്ട് തീരുന്നത് ശക്തി ചേർന്നെങ്കിലാണ്. ശക്തിയുക്തായ യഥാഭവിൽ അന്യഥാ ചേതശക്താസ്യാൽ പരമാണോശ്ചധാരണെ, മറിച്ചായാൽ ഒരു പരമാണുവിനെ പോലും ധരിക്കാൻ ഈ ഭൂമിക്ക് സാധിക്കില്ല. ധരണി എന്ന പേരിന് അർഹയാവില്ല. അപ്പം ധരണിയാകുന്നത് എന്തുകൊണ്ടാണ്? അതിന് ഞാൻ എൻ്റെ ശക്തി ഭൂമിയിൽ ചേരുന്നു എന്നുള്ളത് കൊണ്ടാണ്. തഥാ ശേഷസ്തഥാ കൂർമ്മോ യേന്യേ സർവേ ച ദിഗ്ഗജ മദ്യുക്താ വൈ സമർത്ഥാശ്ച സ്വാനി കാര്യാണി സാധിത്തും. അതുപോലെ ശേഷനും കൂർമ്മവും ദിഗ്ഗജങ്ങളും എൻ്റെ ശക്തി ചേർന്നാൽ മാത്രമേ തങ്ങളുടെ കർമ്മം ചെയ്യാൻ ശക്തരാവുകയുള്ളൂ. ജലം പിബാമി സകലം സംഹരാമി വിഭാവസും പവനം സ്തംഭയാമ്യദ്യ യദിച്ഛാമി തഥാചരം. ഞാൻ ജലം മുഴുവൻ കുടിക്കും, ആദിത്യനെ സംഹരിക്കും, വായുവിനെ സ്തംഭിപ്പിക്കും, ആഗ്രഹിക്കുന്നതൊക്കെ ഞാൻ ചെയ്യും. തത്വാനാം ചൈവ സർവേഷാം കദാപി കമലോദ്ഭവ അസതാം ഭാവസന്ദേഹ കർത്തവ്യോ ന കദാചന. ഹേ ബ്രഹ്മാവേ, ഭൂമി ജലം തുടങ്ങിയ തത്വങ്ങളിൽ ഒന്നിലും അസത്ത് എന്ന സന്ദേഹഭാവം ഇനി ഒരിക്കലും ഉണ്ടാവരുത്. വികാരം പ്രാപിക്കുമെന്നല്ലാതെ ഇവയ്ക്കൊന്നിനും നാശമില്ല എന്ന് മനസ്സിലാക്കൂ എന്ന് ദേവി പറയുന്ന 26-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു.
ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.